നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനാണ് നിങ്ങളുടെ ടിൻസോ ബ്രോ. അപ്പം ടെക് ട്യൂസ്ഡേൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ചൊവ്വാഴ്ചകളിൽ ഇനി മുതൽ നമ്മൾ ടെക്നോളജി ആയിരിക്കും. അതായത് നമ്മുടെ ചാനൽ ഒരു യാത്രാ ചാനലാണല്ലോ, ബൈക്ക് യാത്രാ ചാനൽ. അപ്പം ബൈക്കിനെ നമ്മളെ സഹായിക്കുന്ന എന്തെങ്കിലും ഒരു ടെക്നോളജി ആണ് നമ്മളിപ്പം ഇന്ന് ചൊവ്വാഴ്ചയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ റിവ്യൂ ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ പരിപാടികൾ. ഓക്കെ, അപ്പോൾ ഇന്ന് എൻ്റെ അടുത്തുള്ളത് പുതിയ ഗോപ്രോൻ്റെ ഹീറോ 8 ആണ്. ആക്ച്വലി നിങ്ങൾ ഇഷ്ടംപോലെ അൺബോക്സിംഗ് ഒക്കെ കണ്ടുകാണോ? ഇത് ഞാൻ പൊട്ടിച്ചിട്ടൊന്നുമില്ല, ഇതിൻ്റെ പ്ലാസ്റ്റിക് കവറുകൾ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഹവർ ഇന്ന് നമ്മൾ വെറൈറ്റി അൺബോക്സിങ് ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പം അൺബോക്സിങ് ചെയ്യുന്നത് നമ്മുടെ വണ്ടിയാണ്, CVR, ഇന്ത്യ മുഴുവൻ ഇറങ്ങിയ CVR. അപ്പം നമ്മൾ ഗോപ്രോ ഡാമേജ് ചെയ്യാൻ ഉദ്ദേശമൊന്നുമില്ല, വണ്ടി കയറ്റി ഇതിന് ജസ്റ്റ് ലൈറ്റായിട്ട് ഒരു ക്രാക്ക് വരുത്തുക, ഒരു വെറൈറ്റി അൺബോക്സിങ് പോലെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഗോപ്രോയുമായി വണ്ടിയോട് സംസാരിച്ചുകൊണ്ട് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഗോപ്രോ ഡാമേജ് ചെയ്യാനുള്ള ഉദ്ദേശമൊന്നുമില്ല, ജസ്റ്റ് CVR കയറ്റുക, ലൈറ്റായിട്ട് ഒന്ന് കവറൊന്ന് പൊട്ടിക്കുക, അത്രേ ഉദ്ദേശമുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അൺബോക്സിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹീറോ 8ൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ. വണ്ടി കയറി ചളങ്ങിയിരിക്കുന്ന ഹീറോ 8 എന്തായാലും കവർ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം അത് നമ്മുടെ അൺബോക്സിങ്ങിലേക്കിട്ട് നമ്മൾ കണക്കാക്കുന്നു. ഓക്കെ, നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പം അൺബോക്സിംഗ് കഴിഞ്ഞ് ഹീറോ 8 എടുത്ത് നമ്മൾ പുറത്ത് കറങ്ങാൻ വന്നിരിക്കുകയാണ്. എന്താണെങ്കിലും ഈ ചാനൽ മുഴുവൻ ഒരു 75% എങ്കിലും ഈ ഒരു വ്യൂ ആയിരിക്കുമല്ലോ. അപ്പം ഇതായിരിക്കും ബെസ്റ്റ് സിറ്റുവേഷൻ എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. അതായത് ഹെൽമെറ്റിൻ്റെ നമ്മുടെ ചിന്നിലാണ് ഞാനിത് മൗണ്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഹെൽമെറ്റിനുള്ളിൽ നിന്ന് ഒരുമാതിരി ഒച്ചത്തിൽ തന്നെ വർത്തമാനം പറയുന്നത്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്പീഡ് 47 km/h ആണ്. ഒരു സാധാരണ ഒരു കാറ്റൊന്നും ഇല്ലാത്തൊരു നോർമൽ ദിവസത്തെ ഒരു ഹൈവേ കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതായിരിക്കും യൂഷ്വൽ വിൻഡ് നോയ്സ്. ഈ പുതിയ ക്യാമറയിൽ വിൻഡ് നോയ്സ് വളരെയധികം കുറച്ചിട്ടുണ്ടെന്ന് പറയുന്നു, പക്ഷേ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ മാക്സിമം വോയിസ് വേറൊരു മൈക്ക്, എക്സ്റ്റേണൽ മൈക്ക് വെച്ചിട്ടാണ് ഞാനിപ്പം മറ്റേ വോയിസ് ഞാൻ എടുക്കുന്നത്. എൻ്റെ നോർമൽ വോയിസ് നിങ്ങൾ ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ആ വോയിസ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പുൽപ്പള്ളി ബത്തേരി റൂട്ടിലാണ്. ഇപ്പോൾ നമ്മുടെ ഗോപ്രോൻ്റെ ഹീറോ മോഡിൽ പല പല മോഡുകളുണ്ട്. അതായത് സിനിമാറ്റിക്, സ്റ്റാൻഡേർഡ്, ആക്ടിവിറ്റി മോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മോഡുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്നത് യൂഷ്വലി ആക്ടിവിറ്റി മോഡിലാണ്. 60 frames/second, 2.7K റെസൊല്യൂഷനാണ് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്. യൂഷ്വലി നമുക്ക് 1080p സ്റ്റാൻഡേർഡ് മതി എങ്കിലും കുറച്ചൊരു ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ നല്ലൊരു ക്ലാരിറ്റി കിട്ടാൻ കുറച്ചും കൂടെ ക്ലാരിറ്റി കൊടുക്കും 1080pക്കാലും 2.7Kക്ക്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് പഴയ വീഡിയോസിൽ നിന്ന് നിങ്ങൾക്ക് ഒത്തിരി വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്തുമായിരിക്കും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ. കാരണം നമ്മൾ ഇത്രയും നാൾ ഉപയോഗിച്ചിട്ടിരിക്കുന്നത് Hero 4 Plus ബ്ലാക്ക് എഡീഷനാണ്. അത് ഏകദേശം റേറ്റ് ഇറങ്ങുമ്പോൾ ഗോപ്രോയിൻ്റെ ഇതേ റേറ്റിന് തന്നെയാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഗോപ്രോ ഞാൻ Hero 8 വാങ്ങിയതിപ്പം 32,000 rupeesനാണ്. ഇന്ത്യൻ വേർഷൻ തന്നെയാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പം ഇതേ റേറ്റിന് തന്നെയാണ് ഞാൻ പണ്ട് ഐ തിങ്ക് ഒരു 4 വർഷം മുന്നെയാണ് ഞാൻ മറ്റത് വാങ്ങിയിരുന്നത്, Hero 4. അത് തന്നെ Hero 4 Plus 4 വർഷം മുന്നേ. അപ്പോൾ Hero 4 Plus എൻ്റെ അടുത്തുള്ളത് US വെർഷനാണ്. നമ്മുടെ ഗോപ്രോയ്ക്ക് തന്നെ കുറേ അധികം എന്താ പറയുക ഡ്രോബാക്സ് ഉണ്ട്, കുറേ അധികം അഡ്വാൻറ്റേജസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ഒന്ന് വിശദീകരിക്കാം എന്തൊക്കെയാണ്. പശുക്കുട്ടി അപ്പോൾ ഒരു പശു ഓട്ടം ചാടിയാൽ ഗോപ്രോ ഹീറോ 8 എങ്ങനെ റെസ്പോൺസ് ചെയ്യും, പശുവിനെ എങ്ങനെ ക്യാപ്ചർ ചെയ്യുന്നുള്ള റിവ്യൂ ആണത്. അങ്ങനെയായിരിക്കും പശു ഓട്ടം ചാടിയാൽ നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ ഹീറോ 8 ക്യാപ്ചർ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ഹീറോ 8ൻ്റെ സ്റ്റാൻഡേർഡ് വോയിസ് ആണ്. അതായത് സ്റ്റാൻഡേർഡ് മോഡലാണ് ഇപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്നത്. ഹീറോ 8ൻ്റെ നോർമൽ വോയിസ്, അതായത് വോയിസ് നമ്മൾ ഹെൽമെറ്റിനുള്ളിൽ തന്നെ വർത്തമാനം പറഞ്ഞാൽ നിർത്തിയിട്ടേക്കുന്ന അവസ്ഥ. വണ്ടി സ്റ്റാർട്ടിംഗ് ആണ്.
നോർമൽ ആംബിയൻസ് ആണ്, കാർഡിൻ ആംബിയൻസ് ആണ്, വലിയ വെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് സ്റ്റാൻഡേർഡ് മോഡ്, ഗീറോ 8ൻ്റെ സ്റ്റാൻഡേർഡ് മോഡ്. അതായത് 60 ഫ്രെയിംസ് പെർ സെക്കൻഡ്, 1080p ആൻഡ് വൈഡ് ആംഗിൾ. 2.7K സൂപ്പർ വൈഡ് ആയിരുന്നു കേട്ടോ. എങ്ങനെയുണ്ടെന്ന് വ്യൂസ് ഒന്ന് നോക്കിയേ. നമ്മളിപ്പോൾ പോകുന്നത് അറൗണ്ട് 65 km/h ആണ്. 70 km/h. $80, $82, $83. അപ്പോൾ ഇതാണ് ദൃശ്യസുന്ദര വശ്യമനോഹരമായ എൻ്റെ വയനാട്. ഹായ്, ഒരു കുരങ്ങനെയൊക്കെ അവിടെ കെട്ടി തൂക്കിയിട്ടുണ്ടല്ലോ. കുരങ്ങന്മാർ. നമ്മുടെ ഷോർട്ട് കട്ടിൽ അടുത്ത മോഡെന്ന് പറഞ്ഞാൽ സ്ലോ മോഷൻ മോഡാണ്. ഇതാണ് സ്ലോ മോഷൻ മോഡ്.